Hi everyone, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സൈറ്റിൽ പുതിയ 2 പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ BKE എന്ന കമ്പനീൻ്റെ മിക്സർ മെഷീൻ ആണ്, ഇലക്ട്രിക് ആണ്. അപ്പോൾ അത് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇലക്ട്രിക് മിക്സർ മെഷീൻ ആണ് നമ്മളുടെ സൈറ്റിൽ വന്നിട്ടുള്ളത്. BKE എന്ന കമ്പനീൻ്റെ പ്രോഡക്റ്റ് ആണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് നമ്മളുടെ ഈ സൈറ്റിൽ നാളെ ബെൽറ്റ് കോൺക്രീറ്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഈ ഒരു മിക്സർ മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് ബാഗ് സിമെന്റിന്റെ ആണ്. 1-4 മിക്സ് ഹാഫ് ബാഗ് സിമെന്റിന്റെ. പിന്നെ നമ്മൾ ഒരെണ്ണം കൂടെ ഇതിനേക്കാളും ചെറുതാണ്, അത് കാൽ ബാഗിന്റെ ആണ്. കാൽ ബാഗ് സിമെന്റിന്റെ പറ്റുന്ന മിക്സർ മെഷീൻ ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒന്ന് ഇലക്ട്രിക് ആണ്, പിന്നെ അതുകൊണ്ട് തന്നെ സൗണ്ട് വളരെ കുറവാണ്, പിന്നെ മൂവബിൾ, അത്രയും നല്ല ഒരു ട്രാൻസ്പോർട്ടേഷൻ വെരി ഈസിയാണ്. കാരണം ഇത് നമുക്ക് വല്ല ഒരു ആപ്പെ പോലുള്ളതിലൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അതൊരു വലിയൊരു കാര്യമാണ്. പിന്നെ സൗണ്ട് വളരെ കുറവാണ്, വേസ്റ്റ് ഒട്ടും ഉണ്ടാവില്ല. ഇതൊക്കെയാണ് ഇതിന്റെ അഡ്വാൻറ്റേജ്. ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇലക്ട്രിക് ആണ്, അതുകൊണ്ട് തന്നെ ഫുൾ ടൈം പവർ നിർബന്ധമായിട്ടും വേണം. അതാണ് പിന്നെ ഒരു കാര്യം. ഒരു 20 ബാഗ് സിമെന്റിന്റെ മിക്സ് ഒക്കെ നമുക്ക് ഒരു ദിവസം ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഇതിന്റെ കാര്യങ്ങൾ. പിന്നെ ഞാൻ മറ്റു സൈറ്റിലത്തെ വീഡിയോയും കൂടെ ഇതിനോട് കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. കാരണം അത് ചെറുതാണ്, ഇതിനേക്കാൾ ക്യൂട്ടാണ്. എന്തായാലും കാണാൻ നല്ല ക്യൂട്ടാണല്ലേ, നല്ല ഭംഗിയുള്ള ഒരു മിക്സർ മെഷീനാണ്. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് വീഡിയോ കാണാം. ഇപ്പോൾ നാളെയാണ് ഇതിന്റെ കോൺക്രീറ്റ് വരുന്നത്. അപ്പോൾ കോൺക്രീറ്റ് മിക്സ് ഇടുന്നൊക്കെ ഒരു വീഡിയോ ഞാൻ എടുത്ത് ഇതിനോട് കൂടെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹാഫ് ബാഗ് സിമെന്റിന്റെ മിക്സ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു മിക്സർ മെഷീൻ ഉള്ളത്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇത് ഹാൻഡിൽ ചെയ്യാം. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിലും കൂടിയിട്ട്, കാരണം ഇത് ചെറിയതായതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഒട്ടും വേസ്റ്റ് ഇല്ലാതെ ഇതിൻ്റെ മിക്സ് നമുക്ക് കൊട്ടി കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. ഇത് നമുക്ക് ഒരു സൈറ്റിൽ ഒരു 20 ബാഗ് സിമെന്റിന്റെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മിക്സർ മെഷീനാണ്. ഒട്ടും സൗണ്ട് ഇല്ലാതെ നമുക്ക് വളരെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഈ ഒരു മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു മിക്സർ മെഷീനാണ്. ചെറുതാണ്, വളരെ ചെറുത്, കാൽ ബാഗ് സിമെന്റിന്റെ മാത്രം. ഇത് നമുക്ക് ഹാൻഡ് മിക്സിന് പകരമായിട്ട് നമ്മളുടെ സൈറ്റുകളിൽ 1-2 പില്ലറുകൾ വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഹാൻഡ് മിക്സിന് പകരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഇതിന് നമുക്ക് ആ വീലൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് പൊക്കിയെടുത്തിട്ടാണ് ഈ ഒരു മിക്സ് കൊട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണും വരേക്കും ഇറ്റ്സ് മീ അനീഷ കലറ.